technical analysis, fundamental analysis, global market, and much more. Welcome to the Post Market Show by Milliondots Edu. A very good evening, everyone. So, we have a bullish market. Ragam here from Milliondots. Fine. So, this weekly report, this week, we have 4.22% Nifty Mughal Lot move. It's a bullish move. 4.22 a bullish move on Nifty. Bank Nifty, we have 6.06% bullish move on Bank Nifty. And sectorial index, we have public sector banks, almost 7.85% movements. IT sector is down. IT sector almost 6.40% movements are namakku thannittullathu and ee week il namakku like sectoral index inde karyathilekku namakku povanengil ettum moshamayittulla illengil negative il ninna ega sector mathrame ullathu nifty pharma aanu nifty pharma almost 0.89 adayith almost 1% inde downward movement thannittana ee week avasanichittullathu and stock inde karyathilekku varyanengil nifty pharma aanu negative il ninnathu so nifty pharma il thana ulla doctor reddy lab aanu ettum moshamayittulla prakadanam kaichu vecha stock ee week il athu so 3.79% downward moment, a bearish move than Dr. Reddy EV cows and HDFC life insurance also almost 0.91% bearish move than like HDFC life insurance EV cows and chill. So, Namki weekly Namukanagan Nifty Pala, those single Munno to like Nifty Bank than the Nifty Bank, Lindesin Bank, I don't know, it and all the performance EV Namukai choose the Pala those single Namukan. So, Indesin Bank and Kanakanukan and Namuk 15.63% bullish move on in this. Bank ee week namakku undu adhe pole thana namakku ultratech cements le quarterly results adhe pole thana like nalla reethil thane ulla namakku like institutions ne money pumping namakku ultratech cements le namakku pala divasangalum kaanan vendi saayichundirunnu so 11.22% movements aanu namakku ultratech ee week namakku thannittullathu so overall namakku market le nokkanengil ee week inde oru pratheeyam endanu vechiyal foreign institutional investors oru vaadu kaalathinu shesham indian market like money pump cheyda oru like week aayirunnu almost 3,000 crores in the shares in the Indian market in foreign institutional investors this week invest so reward and allegation investments of foreign institutional investors in the bath and down so our summit the domestic institutional investors in Indian market in the chair the profit booking number para those single number can only search and what I read over the learning code so either was the currently number summit the foreign institutional investors chair either like selling number Indian market in our theater overall no can angle 5,335 crores in the shares foreign institutional investors in the Indian market invest in the 6,010 crores in the shares in the Indian market in the sell them so overall net value 675 crores in the shares in the Indian market in the FIs sell so e weekly enikku thonnu aadhyathe divasam aanu ee reethiyulla oru net value nokkuna samayathe negative like FIs inde bathil ninnu vannathu and in the vera oru pratheeka domestic institutional investors ekadesham 739 crores in the shares in the Indian market buy cheythu namukku ivda kaanan vendi sadikkunnathu so obviously കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എഫ് ഐ എസ് ബൈ ചെയ്യുന്ന സമയത്ത് ഡി ഐസ് വിൽക്കുന്ന കാര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത് ബട്ട് ഇന്ന് നേരെ എൻ്റെ ഡിഫറെൻ്റ് ആണ് നമുക്ക് കാര്യങ്ങളെല്ലാം അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ചെറിയ രീതിയിലുള്ള ഒരു സെല്ലിംഗ് നടത്തിയിരിക്കുന്നു അത് മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിൻ്റെ ഒരു ഒരു സൈഡ് വേ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു സോ അത് തന്നെയാണ് ലൈക്ക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ വേണ്ടി സാധിച്ചത് ഫൈൻ ആൻഡ് നമുക്ക് ലൈക്ക് ഓവറോൾ നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെയുള്ള ഒരു ബുള്ളിഷ് മൂവ് തന്നെയാണ് നമുക്ക് ഉണ്ട് സോ നമുക്ക് ഏക റെസിസ്റ്റൻ്റ് ലെവൽ എന്ന് പറയാനുള്ളത് സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ലെവൽ എന്ന് പറയാനുള്ളത് 16,800 ആണ് അത് മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ തന്നെ ബ്രേക്ക് ചെയ്തേക്കാം ഈ രീതിയിലുള്ള ബുള്ളിഷ്നെസ് നമുക്ക് മാർക്കറ്റിൽ കാണുകയാണെങ്കിൽ ബിക്കോസ് മാർക്കറ്റ് ഇന്ന് അവസാനിച്ചിട്ടുള്ളത് 16,719 മാർക്കറ്റ് അവസാനിച്ചിട്ടുള്ളത് സോ മേ ബി മൺഡേ ഓപ്പണിംഗ് തന്നെ 16,800 എന്ന് പറയുന്ന റെസിസ്റ്റൻ്റ് ലെവൽ ബ്രേക്ക് ചെയ്തിട്ടാണ് സോ അങ്ങനെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമുക്ക് 17,000 വരെയൊക്കെ മാർക്കറ്റ് വളരെ നല്ല ശക്തമായ രീതിയിൽ തന്നെ മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും സോ ഓൾ ടൈം ഹൈയിലേക്ക് മാർക്കറ്റ് വീണ്ടും എത്തുമോ എന്നുള്ള കാര്യത്തിൽ ചെറിയ ഡൗട്ടുകളുണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം 17,800 വരെയൊക്കെ മാർക്കറ്റിന് വളരെ ഈസി ആയിട്ട് മൂവ് ചെയ്യാൻ വേണ്ടി പറ്റും 17,000 ഒക്കെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോവുകയാണെങ്കിൽ ഫൈൻ സോ എനിവേ നമുക്ക് അടുത്ത വീക്കിലെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത മോർണിംഗ് മൺഡേ മോർണിംഗ് നമുക്ക് ഡിസ്കസ് ചെയ്യാതുകൊണ്ട് എങ്ങനെയാണ് മാർക്കറ്റിലെ കാര്യങ്ങൾ ഗ്ലോബൽ മാർക്കറ്റിൽ മേ ബി കാര്യങ്ങളൊക്കെ ലൈക്ക് എന്താണ് നേരെ വിപരീതമായി
തീർന്നേക്കാം. ഫൈൻ. സോ എനിവേ നമുക്ക് യു എസ് ഓയിലിൻ്റെ കാര്യത്തിലേക്ക് പോകുകയാണെങ്കിൽ യു എസ് ഓയിൽ വീണ്ടും ചെറിയ ഇടിവാണ്. ക്രൂഡ് ഓയിൽ $95 ഇപ്പോൾ ക്രൂഡ് ഓയിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് നമുക്ക് ബിറ്റ്കോയിൻ്റെ കാര്യത്തിലേക്ക് പോകുകയാണെങ്കിൽ ബിറ്റ്കോയിൻ ആൾമോസ്റ്റ് $23,000 ഇപ്പം ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫൈൻ. ആൻഡ് ഡോ ജോൺസ് ചെറിയ രീതിയിൽ നെഗറ്റീവ് വന്നിട്ടുണ്ട്. ആൻഡ് നാസ്ഡാക്ക് നെഗറ്റീവാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ ലൈക്ക് ചെറിയ രീതിയിലുള്ള നെഗറ്റീവ് മാർക്കറ്റിൽ വന്നു തുടങ്ങുന്നുണ്ട്. അത് മേ ബി ഇന്ത്യൻ മാർക്കറ്റിനെയും അടുത്ത മൺഡേ മോർണിംഗ് ആകുമ്പോഴേക്കും ഇമ്പാക്ട് ചെയ്തേക്കാം. അത് നമുക്ക് മൺഡേ മോർണിംഗ് പ്രീ മാർക്കറ്റ് ഷോയിലും നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ വീക്ക് ആയിരുന്നു ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് ഈ വീക്കിൽ ലൈക്ക് പ്രോഫിറ്റ് ബുക്കിംഗ് എത്രത്തോളം പെർസെൻറ്റേജ് പ്രോഫിറ്റ്സ് കിട്ടി, അതേപോലെ ലോസസ് കിട്ടി എന്നുള്ള കാര്യം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ. ആൻഡ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഫൈൻ. സോ എനിവേ എല്ലാവർക്കും ഒരു പ്രോഫിറ്റബിൾ വീക്ക് ആയിരുന്നു ഞാൻ ആശംസിക്കുന്നു. ആൻഡ് ഹാപ്പി വീക്കെൻഡ് എവരി വൺ. ബൈ.